ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ക്രിസ്ല ബെഞ്ചമിൻ. നിങ്ങൾ എല്ലാവരെയും സുഖം വിചാരിക്കുന്നു. ഇത് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതോടൊപ്പം തന്നെ നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല BDFൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ താമസിയാതെ നേരെ വീഡിയോയിലേക്ക്. റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ആവശ്യത്തിന് വെള്ളം, ബീഫും ഉപ്പും പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് 5 അല്ലെങ്കിൽ 6 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇപ്പോൾ വെന്തിട്ടിട്ട് ചൂട് മാറിയതിന് ശേഷം തുറക്കാം. എന്നിട്ട് ബീഫ് സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി മാരിനേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും 3 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ പെരും ജീരക പൊടിയും ചേർക്കാം. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും 3 ടീസ്പൂൺ കോൺഫ്ലവർ പൊടിയും ചേർക്കാം. ഇനി ഇതിലേക്ക് 1/2 നാരങ്ങയുടെ നീരും ഉപ്പ് ആവശ്യത്തിന്, പിന്നെ അതിൻ്റെ കൂടെ ആവശ്യത്തിന് ബീഫിൻ്റെ സ്റ്റോക്ക്, ബീഫിൻ്റെ വെള്ളവും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പം മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. മസാല അധികം കട്ടിയുള്ളതോ അതല്ലെങ്കിൽ വളരെ ലൂസായിട്ടോ ആവാൻ പാടില്ല. ഇതാണ് ഇതിൻ്റെ റൈറ്റ് കൺസിസ്റ്റൻസി. ഇനി ഇതിലേക്ക് ബീഫ് സ്ലൈസ് ചേർത്ത് നല്ലതുപോലെ മാരിനേറ്റ് ചെയ്യാം. എന്നിട്ട് അറ്റ്ലീസ്റ്റ് 1 മണിക്കൂർ വരെ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അടുത്തത് ഒരു പാനിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ബീഫ് കഷ്ണങ്ങൾ ഓരോന്നായി ഇട്ടിട്ട് 2 സൈഡും പൊരിച്ചെടുക്കാം. ഇപ്പോൾ ബീഫ് പൊരിച്ചെടുത്തിട്ടുണ്ട്. അവസാനം ഇതിലേക്ക് 3 പച്ചമുളക് സ്ലൈസ് ചെയ്തതും കുറച്ച് കരിവേപ്പിലയും കൂടി ഫ്രൈ ചെയ്തെടുക്കും. എന്നിട്ട് ഈ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുളകും കരിവേപ്പിലയും കൂടി ബീഫിലേക്ക് ചേർത്തെടുക്കാം. ഇത്രയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള BDF ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.